നമസ്കാരം. ശ്രീ ഓഞ്ഞിക്കുറുപ്പിന്റെ ഏകലവ്യൻ എന്ന കവിത. തിരുവിരലറുത്തിതാ തരുന്നു ഞാൻ ഗുരു, നിൻ കൽപ്പന നിറവേറ്റുന്നു ഞാൻ. അനാര്യനാമൊരു നിഷാദപുത്രനും വരേണ്യമാം വിദ്യ നിഷിദ്ധമാകയാൽ തിരസ്കൃതനിവൻ കളിമണ്ണിൽ തീർത്ത ഗുരു പ്രതിരൂപം വനത്തിലും സ്വരതടത്തിലുമൊപ്പം പ്രതിഷ്ഠിച്ചേകാന്തര സ്ഥലങ്ങളിൽ ഗുരു ബവൽ പദമനുദ്യാനം ചെയ്തു ധനുർവിദ്യക്കെഴുമടവുകൾ സ്വയം അനുശീലിച്ചവൻ. ധനുസെടുത്തു ഞാൻ കുലയ്ക്കുമ്പോൾ നിൻ പേർ മനസ്സിൽ നിസ്തന്ത്ര്യം മുഴങ്ങി മന്ത്രമായി. എടുക്കാനും ശരം തൊടുക്കാനും എയ്തയക്കാനും ആരും കൊതിക്കും ലാഘവം വശതമാക്കി വനീചരൻ. ഭവാന സന്നികൃഷ്ടനായി അനുഗ്രഹിച്ചില്ലേ നിഷാദനത്രയും നിഷിദ്ധമായതിൽ നിപുണത ചിരാൽ ഭരിച്ചു എങ്കിലും അതിൻ ബലത്തിന്മേൽ അയൽമുടിക്കുവാൻ അബലരായോനെ അടിമയാക്കുവാൻ വരേണ്യ പീഠങ്ങൾ കയറുവാൻ ഭൂമിക്കരജനാകാനും കൊതിച്ചതിവൻ. വെറും പ്രതിമയെ പ്രണമിപ്പോൾ സാക്ഷാൽ ഗുരുപാദം തൊട്ടു നിരുകിൽ വെക്കട്ടെ. അതിഥി പൂജയിൽ അധിക തുഷ്ടിയാൽ നരുളും കാടിന്റെ പ്രിയ ചരിത്രിതൻ കിളിന്തു താമര ഇലയിൽ കായ്ക്കണിക്കിഴങ്ങുകൾ നീതിച്ചിതാ വണങ്ങുന്നു ഗുരുണി കടത്തിലെ മനസ്സിലെ കുടം തുളും. ഇങ്ങനെ ഭവാന്റെ ശിഷ്യൻ ഞാൻ തരിക ദക്ഷിണ ഗുരുവിനെന്നങ്ങോ സഗൗരവം ചൊല്ലിത്തൊഴുതുണർത്തിനെ. എനിക്കുള്ളതെന്തു തരാമൊരുക്കം ഞാൻ, ഇനി ചോദിച്ചാലും തരേണ്ടതെന്തു ഞാൻ. പെരുവിരലല്ല ശിരസ് പോയാലും നിറവേറ്റും സത്യം ഇവനെന്നോർത്താലും. ഇവൻ ഈ കാടിന്റെ തന്നെ ആരുമേ വഴിയൊരുക്കാതെ നടന്ന് ശീലിച്ചോൻ. വയറ്റിലെ അഗ്നി കെടുത്തുവാനല്ലാതെ വധം വിനോദമായി നടത്തിടാത്തവൻ. ഗുരുപ്രസാദത്താൽ പഠിച്ചതൊക്കെയും കുരുക്കുവാനല്ല ചതിക്കുവാനല്ല, ഉപരോധത്തിനല്ല ഉപദ്രവത്തിനല്ല, ഉറങ്ങും ശത്രുവെ ഹനിക്കുവാനല്ല, പരവധുവിനെ അപഹരിക്കാനല്ല, അപരന്റെ ധനം കവർന്നിടാനല്ല. പഠിച്ചതൻ കൂടെ പിറപ്പുകൾക്കെങ്ങും സുഖത്തിനായി സ്വാന്ത സുഖമതേ ഗുരു. ജനിത്രിതൻ കരപുടം പോലെ സ്നിഗ്ധഹരിതമാകുമി വനപത്രം തന്നിൽ അറുത്തു വീഴ്ത്തിയ വിരൽ പിടയുന്നു. ഒരിത്തിരി രക്തം ഇതിലുണ്ടെന്നാലും ഒരിറ്റു കണ്ണീരായി നനയാതെ ഗുരു നിൻ കൽപ്പന നിറവേറ്റുന്നു ഞാൻ. സ്വയന്തറിയോ ഉയർന്നിറങ്ങിതാ പരമഹർഷത്തിൻ ഉറവ പൊട്ടുന്നു. സ്വരമിടറിയോ ഉയർന്നിറങ്ങി